ഞങ്ങൾ പൂറ്റാണ്ടികൾ നിങ്ങളോടൊപ്പം ഇങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കുമെങ്കിലും ശരിക്കും ഞങ്ങൾ സിഐഡികളാണ്. ഞങ്ങളിങ്ങനെ ഭാഷയിൽ സംസാരിക്കുന്നത് മാസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. ഞങ്ങൾ നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ ഞങ്ങളെ കാണുന്നില്ല. അങ്ങനെയല്ല. എന്തെങ്കിലും ആട്ടെ. രാത്രിയുടെ ഏകാന്തതകളിലും കുളിമുറികളിലും നിങ്ങൾ നിരീക്ഷണത്തിലാണ്. മാമയോടും തോന്നല്ലേ ജോലിയിൽ സിൻസിയറായി പോയി. വാതിലുകൾ അടച്ചിട്ടാലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. സീലിംഗ് പൊളിച്ചും കണ്ണാടികളിലൂടെയും ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കും. ഞങ്ങൾ ഭയങ്കര സംഭവങ്ങളാണ്. ഞങ്ങളുടെ കണ്ണുകളും തലകളും ചെന്നെത്താത്ത സ്ഥലങ്ങളില്ല. ഇതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. വി ആർ നോട്ട് പീക്കേഴ്സ്, വി ആർ സിഐഡീസ്. കൊള്ളയും മാറും. ഞങ്ങൾ ഷോർട്ട് കട്ടും കണ്ടുപിടിച്ച്